25,000 ദിർഹംസിന് ഒരു മസ്ത 3, അതും 2017 മോഡൽ GCC സ്പെക് ആയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള സൺറൂഫോടൊക്കെ കൂടി വരുന്ന ഒരു വാഹനം. 25,000 ദിർഹംസിന് സൺറൂഫ് ഉള്ള വാഹനം ചോദിച്ചാൽ ആ ചങ്കിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തട്ടാ. ഇതാ 2017 മോഡലിൽ അതും മസ്ത 3 ആണ്. വെറും 25,000 ദിർഹംസിന് ഇങ്ങനെ കിട്ടാൻ പോകുന്നട്ടാ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങൾ നോക്കുന്നവരാണെങ്കിൽ 2017 മോഡൽ മസ്ത 3 ആണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. അതും ഫുൾ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള ഒരു അത്യാവശ്യം ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് ഈ ഒരു വാഹനം. അപ്പോൾ ഈ വാഹനം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാരും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വാഹനങ്ങളോ സ്ഥാപനങ്ങളോ നിങ്ങൾ വീഡിയോ സപ്പോർട്ടോട് വിൽക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന വാഹനങ്ങളൊക്കെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ വാട്സപ്പിൽ ഗ്രൂപ്പ് എന്ന് മെസ്സേജ് ചെയ്താൽ ലിങ്ക് ത്രൂ ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് പ്രീമിയം നോൺ പ്രീമിയം വാഹനങ്ങളൊക്കെ ഒരുപാട് വാഹനങ്ങൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് വാഹനമാണോ വേണ്ടത് ജസ്റ്റ് നമ്മൾ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വേഗം കോൺടാക്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.